അസ്സലാമു ഐ വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഐറ്റം ആയിട്ടാണ്. റെസിപ്പി നോക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പച്ചച്ചക്കയും ബീഫും വെച്ചിട്ടാണ് നമ്മളിന്ന് സ്നാക്ക് തയ്യാറാക്കുന്നത്. റമദാനാണ് വരുന്നത്. വീട്ടിൽ സ്നാക്കുകളൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. ഇതുപോലെ ആരും ചെയ്തതായിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കടലമാവും 3 ടേബിൾ സ്പൂൺ മൈദയും എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചച്ചക്ക കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ചക്കയുടെ ഒരു സൈഡ് മാത്രം കീറിയിട്ട് അതിനകത്തുനിന്ന് കുരു കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്താണ് നമ്മൾ ബീഫിൻ്റെ സ്റ്റഫ് ചേർത്ത് കൊടുക്കുന്നത്. 3 സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ആവശ്യത്തിനുള്ള മല്ലിയില, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് വേവിച്ചെടുത്ത ബീഫാണ്. ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കടലമാവ് മൈദ കൂട്ടിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ സവാള, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു മാവ് രൂപത്തിലാണ് കിട്ടേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. ഇനി സ്റ്റഫ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 സവാള നുറുക്കിയത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാള നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ച ബീഫും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അവസാനമായി കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. സ്റ്റഫ് ചെയ്യാനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇത് ചക്കച്ചുളയുടെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ലോണം വിടർത്തി കൊടുക്കരുത്, ചക്ക പൊട്ടാൻ ചാൻസ് ഉണ്ട്. കുറച്ചൊന്ന് വിടർത്തിയതിന് ശേഷം സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാ ചക്കച്ചുളകളും സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. ചക്ക നല്ലപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടലമാവിൻ്റെ കൂട്ടിൽ നല്ലപോലെ കോട്ട് ചെയ്തതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
നല്ലപോലെ കോട്ടായതിനു ശേഷം ചൂടായ എണ്ണയിലേക്കിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. ഗോൾഡൻ ഷെയ്ഡായതിനു ശേഷം എണ്ണയിൽ നിന്നും എടുക്കാം. നമ്മുടെ ചക്ക സ്റ്റഫ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചക്കയാണിത് എന്ന് തോന്നുകയില്ല. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.